കായല്, നല്ല രസമുള്ള കായൽ തീരം. എന്താ തണുപ്പ് കാറ്റ്. സൂപ്പർ വൈബാട്ടാ. എടാ ഇങ്ങേ സൈഡിൽ നോക്കി, നല്ല പാടം, നല്ല നെല്ലൊക്കെ നട്ടുള്ള അടിപൊളി പാടം. ഒരു സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുണ്ടോ അറിയില്ല, നല്ല കായലാണ് അവിടെ. നല്ല കായല്. വണ്ടിയുടെ സൗണ്ട് കൊണ്ടൊന്നും കേൾക്കുന്നുണ്ടാവില്ല, ഇങ്ങനെ കാണാം. നല്ല കായൽ പരപ്പുകൾ. ഇത് എവിടെയാണ് സ്ഥലം എന്ന് മനസ്സിലായോ ആർക്കെങ്കിലും? സ്ഥലം മനസ്സിലായവരൊക്കെ ഒന്ന് കമന്റ് ചെയ്തോണേ. എന്താ അടിപൊളി മോട്ടർ പേരാണ്ടോ? എന്താ മോട്ടർ പേര ഇതാട്ടോ നമ്മുടെ വണ്ടി. ഇനി നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക അവിടെ.